വെൽക്കം അഗെയിൻ എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനൊരു അറബിക് ഡെസേർട്ട് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ കുനാഫ, ഇത് ഞാൻ കുനാഫ ഡോ വെച്ചിട്ടല്ല ചെയ്തേക്കുന്നത്, നമ്മുടെ എനിക്കിവിടെ അടുത്തൊരു ഷോപ്പിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു കുനാഫ സ്പെഷ്യൽ വെർമിസിലി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കണ്ടിട്ടാണ്. പക്ഷെ ഇത് കൊള്ളാം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളായിട്ട് റെസിപ്പി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോയിലേക്ക് പോണതിന് മുന്നേ, ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ താഴെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടി വരുന്ന ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഞാനിവിടെ ഒരു ഡ്രൈ പൗൾ എടുത്തിട്ടുണ്ട്, അതിൽ നമ്മുടെ സ്പെഷ്യൽ കുനാഫ വെർമിസിലി ഇട്ട് കൊടുക്കുകയാണ്. ഞാനിവിടെ ഒരു 150 ഗ്രാം ആണ് ഇട്ട് എടുക്കുന്നത്. ഇതിന് ഈ കിട്ടിയിട്ടുള്ളത് ഒരു 200 ഗ്രാമിൻ്റെതാണ്. അപ്പോൾ ഇത് ഞാൻ പൊടിക്കാണ്ട് തന്നെ താനും പൊടിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 100 ഗ്രാം നമ്മുടെ മെൽറ്റഡ് ബട്ടർ എടുത്തിട്ടുണ്ട്. ബട്ടർ എടുത്ത് നല്ല റൂം ടെമ്പറേച്ചറിൽ വെച്ച് അതിനെ മെൽറ്റ് ചെയ്തിട്ട് ചേർക്കണമുണ്ട്. എങ്കിൽ മാത്രമേ ഇതൊന്ന് മിക്സായി വരത്തുള്ളൂ. അപ്പോൾ ഇതിന് നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് കുറച്ച് നേരം അത് നമ്മൾ മാറ്റി വെക്കണം റെസ്റ്റ് ചെയ്യാം. പക്ഷേ എനിക്ക് കുറച്ച് അധികം സമയം വെക്കേണ്ടി വന്നു, കാരണം ഞാനിത് മിക്സ് ചെയ്തിട്ട് പുറത്തോട്ട് പോകേണ്ടി വന്നു. പോയിട്ട് വന്നിട്ടാണ് ബാക്കി ചെയ്യുന്നത് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തും നമ്മൾ ബട്ടർ ആകണം, എങ്കിൽ ആ ഒരു ടേസ്റ്റൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി അടുത്ത് നമുക്ക് അതിൻ്റെ ഫില്ലിങ് റെഡിയാക്കാം. അതിനുവേണ്ടി ഞാൻ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും 1 ടേബിൾ സ്പൂൺ നമ്മുടെ മൈദയും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ 1 കപ്പ് പാലാണ് എടുത്തേക്കുന്നത്. ആ കുറച്ച് 1 കപ്പിൽ കുറച്ച് പാല് നമുക്കിതിൽ ഒഴിച്ച് ഒന്ന് കട്ട കെട്ടാണ്ട് ഇതിനൊന്ന് മിക്സാക്കി എടുക്കാം. അത് മിക്സ് ആയതിന് ശേഷം നമ്മുടെ ബാക്കി പാല് കൂടി ചേർത്ത് കൊടുക്കുക. പക്ഷേ ഞാനിപ്പോൾ എടുത്തേക്കുന്ന അളവിന് ഇത്രയും അളവ് വേണ്ട കേട്ടോ. ഇതിൻ്റെ ഹാഫ് എടുത്താൽ മതിയാക്കും, അപ്പോഴേ കറക്റ്റ് ആവുള്ളൂ. ഇല്ലെങ്കിൽ നമ്മുടെ നടുക്കളത്തെ മിക്സിങ് കുറച്ച് കൂടി പോകണം. ഞാൻ മുഴുവൻ വെച്ചിട്ടില്ല മിക്സിങ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് അടുപ്പിൽ വെച്ച് ഹൈ ഫ്ലെയിമിൽ 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോഴേക്കും തന്നെ ഒന്ന് ചെറുതായിട്ട് കുറുക്കി വരും. ആ സമയത്തേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് അതിനൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. അപ്പം 2 മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ ഹൈ ഫ്ലെയിമിൽ നമ്മൾ കൈയെടുക്കാതെ ഇളക്കണം, ഇല്ലെങ്കിൽ അത് അടിയിൽ കട്ട കെട്ടി പോകും. അപ്പം അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം, ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോഴേക്കും ഇത് നല്ല തിക്കായിട്ട് നല്ലൊരു കൺസിസ്റ്റൻസിയിൽ കിട്ടും. ഒരു ഇച്ചിരി തിക്കാണ് സമയത്തേക്ക്, ഞാൻ ഇച്ചിരി തിക്കായിട്ടുണ്ട്. ആ സമയത്തേക്ക് ഞാൻ ക്രീം ചീസാണ് ഇട്ട് കൊടുക്കണേ. ക്രീം ചീസ് ഞാൻ വീട്ടിലുണ്ടാക്കി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ക്രീം ചീസ് ഇട്ട് കൊടുക്കുക, അതൊന്ന് മിക്സ് ചെയ്യാം. ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ അടുപ്പത്ത് നിന്ന് ഇറക്കി വെക്കുക. ഒരുപാടിട്ട് വേവിക്കേണ്ട കാര്യമൊന്നും ഇല്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇച്ചിരി ഒന്ന് ചൂടായാൽ മതി നമ്മുടെ ക്രീം ചീസ്. എന്നിട്ട് അതിനെ നന്നായിട്ട് ഫാനിൻ്റെ കീഴിൽ വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കുക. അപ്പോൾ തണുത്ത് വരുമ്പോഴേക്കും നല്ലൊരു തിക് കൺസിസ്റ്റൻസി ആയിട്ട് കിട്ടും. അപ്പോൾ എൻ്റെ മിക്സിങ് നന്നായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒന്ന് അറേഞ്ച് ചെയ്യാം. അപ്പോൾ ഞാനിതിന് എടുക്കുന്നത് കേക്ക് ടിന്നാണ്. കേക്ക് ടിൻ ഒന്ന് ഞാൻ ഗ്രീസ് ചെയ്ത് ബട്ടർ പേപ്പറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നമ്മുടെ കുനാഫയുടെ വെർമിസിലിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് പകരം വെർമിസിലിക്ക് പകരം കുനാഫ ഡോ കിട്ടുന്നവർ അത് തന്നെ വാങ്ങിച്ച് ഉപയോഗിച്ചോളൂ കേട്ടോ. അപ്പോൾ അത് കുറച്ച് വെച്ചോടുത്തതിന് ശേഷം നമ്മുടെ ഫില്ലിങ് ഉണ്ടല്ലോ അത് വെച്ചുകൊടുക്കുക. ഇതിനൊന്ന് ഷേപ്പാക്കിയിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കുക. അപ്പോൾ ഫില്ലിങ് വയ്ക്കുമ്പം അറ്റത്തോട്ട് പോകാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം, കാരണം അതങ്ങ് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അറ്റത്തോട്ട് പോകാത്ത രീതിക്ക് നടുക്കിട്ട് വെക്കുക. അപ്പോൾ ഞാനിത് മുഴുവൻ എടുത്തിട്ടില്ല, എൻ്റെ പകുതി മാത്രമേ ഇതിലേക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളൂ. കാരണം മുഴുവൻ്റെ ആവശ്യം ഉണ്ടായില്ല, ഞാൻ എടുത്തത് കൂടിപ്പോയി. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പം ഈ ഒരളവാണ്, 150 ഗ്രാം ആണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾ അതിൻ്റെ പകുതി അളവെടുത്താൽ മതി. ഇല്ലെങ്കിൽ ഒരുപാട് കൂടിപ്പോകും. പിന്നെ അത് എന്താ ഫില്ലിങ് കൂടുതൽ ഇരിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ എന്നാലും പകുതി എടുത്താൽ മതി, അതാവും കണക്ക്. അപ്പം ഇതിലേക്ക് നമ്മുടെ ബാക്കി വെർമിസലി കൂടി ഇട്ട് കൊടുക്കുക. എൻ്റെത് സൈഡിൽ പോയിട്ടുണ്ട്, എന്തോ ഭാഗ്യം കൊണ്ട് അത് കരിഞ്ഞിട്ട് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ബാക്കി കുനാഫ ഡോയും കൂടെ വെച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്, ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ ഞാൻ നന്നായിട്ടൊന്ന് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഓവനിൽ വെച്ചിട്ടാണ് ഇത് നിങ്ങൾക്ക് അല്ലാതെയും ചെയ്തെടുക്കാം. അപ്പോൾ ഈ അത് വെന്ത് വരുന്ന സമയത്തേക്ക് നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാകാം. അതിനുവേണ്ടി ഞാൻ 1 കപ്പ് വെള്ളവും 1/2 കപ്പ് പഞ്ചസാര ഇട്ടൊന്ന് തിളപ്പിച്ചെടുത്തേക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കുനാഫ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള സംഭവമാണ് കേട്ടോ. വീണ്ടും കഴിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ ബേക്കിംഗ് ടൈം പറയാത്തത് ഓരോരുത്തർക്കും ഓരോ ടൈമായിരിക്കും കിട്ടുന്നത്. നല്ല ബ്രൗൺ കളർ നമ്മുടെ ടോപ്പ് ഷെയ്ഡിന് വരുന്ന സമയത്തേക്ക് നമുക്ക് ബേക്ക് ചെയ്ത് നിർത്താം. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ബേക്കിംഗ് ടൈം പറയാതിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഫീഡ്ബാക്സ് പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഇതുവരേക്കും ടേക്ക് കെയർ. ബൈ ബൈ.